Hello friends, ellavarkkum Center for CS like swagatham. Appo nammle kazhinja video il machine independent loader features ne kurichana paranjondirunnathu. Innu ivide nammle discuss cheyan poguna topic loader design options. Appo loader ne design options aanu nammle ee video il discuss cheyan poguna. Adil aadyam nammle discuss cheynathu linkage editor aanu. Appo ee figure il thanne namukku kaanan pattum. ഇവിടെ ലിങ്കിംഗ് ലോഡർ എന്നും ഇവിടെ ലിങ്കേജ് എഡിറ്റർ എന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഇവർ തമ്മിലുള്ള വ്യത്യാസം? അല്ലെങ്കിൽ ഒരു ഒബ്ജക്റ്റ് പ്രോഗ്രാം കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ലിങ്കിംഗ് ലോഡർ എങ്ങനെയാണ് മെമ്മറിയിലേക്ക് ലോഡ് ചെയ്യുന്നത്, ലിങ്കേജ് എഡിറ്റർ എങ്ങനെയാണ് ലോഡ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ലിങ്കിംഗ് ലോഡർ കൺസിഡർ ചെയ്യാം. നമ്മുടെ കമ്പൈലർ അല്ലെങ്കിൽ അസംബ്ലർ എക്സിക്യൂട്ട് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത ഒബ്ജക്റ്റ് പ്രോഗ്രാമിനെ നമ്മുടെ ലിങ്കിംഗ് ലോഡറിന്റെ കയ്യിലേക്ക് വരികയാണ്. മെമ്മറിയിലേക്ക് ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ലോഡറിന്റെ കയ്യിലേക്ക് വന്നു. അപ്പൊ ആ ലോഡർ ലിങ്കിംഗ് ലോഡർ ആണ് എങ്കിൽ നമ്മുടെ ഒബ്ജക്റ്റ് പ്രോഗ്രാമിനോടൊപ്പം അതിന്റെ പല സ്ഥലങ്ങളിലായിട്ട് കിടക്കുകയാണ് എങ്കിൽ ആ എല്ലാ ഒബ്ജക്റ്റ് പ്രോഗ്രാംസും കമ്പൈൻ ചെയ്യുന്നതിനോടൊപ്പം എന്തെങ്കിലും ലൈബ്രറി, സി പ്രോഗ്രാമിന്റെ കാര്യത്തിൽ പറയുവാണെങ്കിൽ ഹെഡർ ഫയൽസ് എല്ലാം നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നു എന്ന് പറഞ്ഞതുപോലെ, സബ് റുട്ടീൻസ് ഏതെങ്കിലും ലൈബ്രറീസ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ലൈബ്രറീസ്, അല്ലെങ്കിൽ നമ്മുടെ മെയിൻ പ്രോഗ്രാം മെമ്മറിയിലേക്ക് ലോഡ് ചെയ്യാൻ ആവശ്യമുള്ള ലൈബ്രറി ഫംഗ്ഷൻസ്, അങ്ങനെ എല്ലാം കൂടി കമ്പൈൻ ചെയ്ത് റീലൊക്കേഷനും ലിങ്കിങ്ങും എല്ലാം ഒരുമിച്ച് ചെയ്തിട്ടാണ് നമ്മുടെ ലിങ്കിംഗ് ലോഡർ മെമ്മറിയിലേക്ക് എന്ത് ചെയ്യുന്നത്, പർട്ടിക്കുലർ ഒബ്ജക്റ്റ് പ്രോഗ്രാമിനെ എക്സിക്യൂഷന് വേണ്ടിയിട്ട് ലോഡ് ചെയ്യുന്നത്. അതേസമയം ലിങ്കേജ് എഡിറ്റർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒബ്ജക്റ്റ് പ്രോഗ്രാം ജനറേറ്റ് ചെയ്ത് കിട്ടി, എന്തെങ്കിലും ലൈബ്രറി ഫംഗ്ഷൻസ് നമുക്ക് യൂസ് ചെയ്യണമെങ്കിൽ ആ ലൈബ്രറി ഫംഗ്ഷൻസ് നമ്മുടെ കയ്യിൽ വന്നു, അതിനെ എല്ലാം കൂടി കമ്പൈൻ ചെയ്ത് നമ്മുടെ ലിങ്ക്ഡ് പ്രോഗ്രാം എന്ന് പറഞ്ഞ് ഒരു സ്പേസിലേക്ക് സ്റ്റോർ ചെയ്ത് വെക്കും. അപ്പൊ ഈ ലിങ്ക്ഡ് പ്രോഗ്രാം എന്ന് പറഞ്ഞ് നമ്മുടെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ പ്രോഗ്രാമിനെയാണ് പിന്നീട് റീലൊക്കേറ്റിംഗ് ലോഡറിന്റെ കയ്യിലേക്ക് കൊടുക്കുന്നത്. റീലൊക്കേറ്റിംഗ് ലോഡർ എന്താ ചെയ്യുന്നേ, ഓർമ്മയുണ്ടോ? നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള അഡ്രസ്സ് അറിയില്ല, അതുകൊണ്ട് നമ്മളിപ്പോൾ സീറോ എന്ന് പറഞ്ഞ് ഒരു സ്റ്റാർട്ടിംഗ് അഡ്രസ്സ് സെറ്റ് ചെയ്ത് ഒരു സ്ഥലത്ത് വെച്ചിരിക്കുന്ന ഡേറ്റയെ കമ്പൈൻ ചെയ്താണ് നമ്മൾ എവിടേക്ക് കൊണ്ടുവന്നത്, ലിങ്ക്ഡ് പ്രോഗ്രാമിലേക്ക് കൊണ്ടുവന്നത് അല്ലെ. അപ്പൊ റീലൊക്കേറ്റിംഗ് ലോഡറിന്റെ കയ്യിലേക്ക് വരുന്ന സമയത്ത് മെമ്മറിയിൽ എവിടെയാണ് അത് ശരിക്കും വെക്കേണ്ടത് എന്നുള്ള ആക്ച്വൽ അഡ്രസ്സ് കണ്ടുപിടിച്ചതിന് ശേഷം റീലൊക്കേറ്റിംഗ് ലോഡർ ആ ഡേറ്റയെ കമ്പൈൻ ചെയ്ത ഒബ്ജക്റ്റ് പ്രോഗ്രാമിനെ കറക്റ്റ് ആയിട്ടുള്ള മെമ്മറി സ്പേസിലേക്ക് സ്റ്റോർ ചെയ്ത് ലോഡ് ചെയ്ത് വെക്കും. എന്തിനാണ്? ഫോർ ഫർദർ എക്സിക്യൂഷൻ. അപ്പോ ലിങ്കിംഗ് ലോഡറും എഡിറ്ററും തമ്മിലുള്ള വ്യത്യാസം അപ്പൊ എന്തായി? ലിങ്കിംഗ് ലോഡർ ഒരുപാട് ടൈം എടുക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? മെമ്മറിയിലേക്ക് ലോഡ് ചെയ്യാൻ. കാരണം എന്താണ്? ആ ലോഡർ ഒരേ സമയം റീലൊക്കേഷൻ ചെയ്യുന്നു, ലിങ്ക് ചെയ്യുന്നു, കമ്പൈൻ ചെയ്യുന്നു, അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞിട്ടാണ് അതിനെ മെമ്മറിയിലേക്ക് വെക്കുന്നത്. അതേസമയം ലിങ്കേജ് എഡിറ്റർ ആണെങ്കിലോ, ലിങ്കേജ് എഡിറ്റർ എല്ലാ കാര്യങ്ങളെയും കമ്പൈൻ ചെയ്ത് ഒറ്റ സിംഗിൾ പ്രോഗ്രാം ആക്കി അതിനെ ലിങ്ക്ഡ് പ്രോഗ്രാം എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ആക്കി മാറ്റുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് മെമ്മറിയിലേക്ക് ലോഡ് ചെയ്യേണ്ട സമയത്ത് ടൈം കൺസപ്ഷൻ വരുന്നില്ല. റീലൊക്കേഷൻ ലോഡറിന്റെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ ആക്ച്വൽ അഡ്രസ് കണ്ടുപിടിച്ച് മെമ്മറിയിലേക്ക് അത് ഒറ്റ പാസിൽ തന്നെ ലോഡ് ചെയ്ത് തീർക്കുന്നു. ഓക്കെ, പിന്നെ അടുത്ത് നമുക്ക് പറയാനുള്ളത് ഡൈനാമിക് ലിങ്കിംഗ് എന്നാണത്. അപ്പോൾ ഡൈനാമിക് ലിങ്കിംഗ് എന്ന് പറയുന്നത് യൂഷ്വലി നമ്മുടെ പ്രോഗ്രാംസ് എക്സിക്യൂട്ട് ചെയ്യുന്ന സമയത്ത് ഒരു സബ് റുട്ടീൻ അല്ലെങ്കിൽ ഒരു ലൈബ്രറി ഉണ്ട് എങ്കിൽ അതിന്റെ ഒറ്റ കോപ്പി, വൺ സിംഗിൾ കോപ്പി തന്നെ നമുക്ക് ഒന്നിൽ കൂടുതൽ എക്സിക്യൂട്ടിംഗ് പ്രോഗ്രാംസിന് ഷെയർ ചെയ്യാൻ സാധിക്കും. ഇനി ഒബ്ജക്റ്റ് ഓറിയന്റഡ് സിസ്റ്റത്തിന്റെ കാര്യത്തിലാണെങ്കിലോ, നമ്മുടെ സോഫ്റ്റ്വെയർ ഒബ്ജക്ട്സിനെ റെഫറൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഡൈനാമിക് ലിങ്കിംഗ് എന്ന് പറയുന്ന ടെക്നിക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഈ ടെക്നിക്ക് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് പ്രോഗ്രാം റൺ ആവുന്ന സമയത്ത് എന്ത് മെത്തേഡ് ആണ് ഉപയോഗിക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു ഒബ്ജക്റ്റ് എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യണം എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും.
അല്ലെങ്കിൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ ഇംപ്ലിമെൻറ്റേഷൻ ഏത് സമയം വേണമെങ്കിലും ഈ പർട്ടിക്കുലർ ഒബ്ജക്റ്റിനെ ഉപയോഗിക്കുന്ന പ്രോഗ്രാമിന് ഒരു ചേഞ്ചും വരാത്ത രീതിയിൽ ഈ ഇംപ്ലിമെൻറ്റേഷൻ നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും മാറ്റാൻ സാധിക്കും. അപ്പോൾ സെവറൽ പ്രോഗ്രാംസിൻ്റെ ഇടയിൽ ഒരു സിംഗിൾ ഒബ്ജക്റ്റിനെ ഷെയർ ചെയ്യാനും ഡൈനാമിക് ലിങ്കിങ് ടെക്നീക്ക് യൂസറിനെ സഹായിക്കുന്നു. നെക്സ്റ്റ് വൺ ഇസ് ബൂട്ട്സ്ട്രാപ്പ് ലോഡർ. അപ്പോൾ നമ്മൾ ബൂട്ട്സ്ട്രാപ്പ് ലോഡർ എന്താണെന്ന് നേരത്തെ തന്നെ പറഞ്ഞു. നമ്മുടെ ഒരു ആബ്സല്യൂട്ട് ലോഡറിന്റെ ഉദാഹരണമാണ് ബൂട്ട്സ്ട്രാപ്പ് ലോഡർ എന്ന് പറയുന്നത്. ആബ്സല്യൂട്ട് ലോഡർ എന്ന് പറഞ്ഞാൽ എന്താണ്? എക്സാക്റ്റ് ആയിട്ടുള്ള ഒരു അഡ്രസ് ലൊക്കേഷൻ ഉണ്ട് മെമ്മറിയിൽ, അവിടേക്ക് മാത്രമേ അത് ലോഡ് ആകത്തുള്ളൂ. അവിടെ റീലൊക്കേഷൻ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റേ വരുന്നില്ല. ഓക്കെ, അപ്പോൾ ബൂട്ട്സ്ട്രാപ്പ് ലോഡർ നമ്മുടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിനെ മെമ്മറിയിലേക്ക് ലോഡ് ചെയ്യാൻ സഹായിക്കുന്ന ആദ്യത്തെ പ്രോഗ്രാമാണ്. അതിന്റെ അഡ്രസ് 0 ആണ് മെമ്മറിയിൽ സ്റ്റാർട്ട് ആവുന്നത്. OS ലോഡ് ആകുമ്പോഴത്തേക്കും ആ അഡ്രസ് 0 നിന്ന് 80 എന്ന് പറയുന്ന ലൊക്കേഷനിലേക്ക് മാറുന്നു. അപ്പോൾ ബൂട്ട്സ്ട്രാപ്പ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ലൈവ് ആക്കിക്കൊണ്ട് നമുക്ക് മറ്റുള്ള ഓപ്പറേഷൻസ് അല്ലെങ്കിൽ ആപ്ലിക്കേഷൻസ് പെർഫോം ചെയ്യാനുള്ള ഒരു എൻവയോൺമെന്റ് റെഡിയാക്കി നമുക്ക് തരുന്നു. ഈ മൂന്ന് ഫീച്ചേഴ്സ് ആണ് നമ്മുടെ ലോഡർ ഡിസൈൻ ഓപ്ഷൻസിനകത്ത് നമ്മൾ പറയുന്നത്. അപ്പോൾ ഒരു പർട്ടിക്കുലർ ലോഡറിനെ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ലിങ്കേജ് എഡിറ്റർ, ഡൈനാമിക് ലിങ്കിങ് ആൻഡ് ബൂട്ട്സ്ട്രാപ്പ് ലോഡർ, ഇത് മൂന്നുമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.